എവിടെ പോന്നു? ഇത് കണ്ടോ, നമ്മളിന്നൊരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവുകയാണേ. അപ്പോൾ പോകുമ്പോഴേക്കും ഒരു മനോഹരമായ, ഇതുവരെ ഇതിലുള്ള യാത്രകളിലൊന്നും കണ്ടിട്ടില്ലാത്ത മനോഹരമായൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ വെറുതെ ഒന്ന് നിർത്തിയതാണ്. ഇത് കണ്ടോ, അവിടെ ഒരു പള്ളി കാണാം, ഒരു മലയുടെ എഡ്ജിലൊരു പള്ളി, എരുമാപ്ര പള്ളിയാണെന്ന് തോന്നുന്നത്. ഇതേ ഞാനിവിടെ കൊണ്ട് നിർത്തിയപ്പോൾ നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു. ഇതേ പെട്ടെന്ന് ഇപ്പം മഴയാണോ, ഇതേ മഴക്കാർ മൂടി, ഇപ്പം തന്നെ ഇവിടെ മഴ പെയ്യുവേ. നമ്മുടെ യാത്ര ശരിക്കും ഇപ്പോൾ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് നിങ്ങൾ കാണുന്നതെങ്കിലും കനത്ത മഴയുടെ അന്തരീക്ഷമാണ്. മഴയൊന്ന് തോർന്നിട്ടേ ഉള്ളൂ. രാത്രി മുഴുവൻ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മേലുകാവ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതങ്ങനെ നമ്മൾ കുറച്ച് ദൂരം അപ്പുറത്ത് നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് അങ്ങനെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. ഇതുകൊണ്ട് ഇവിടെ റബ്ബർ നിന്നിരുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നത്. ഇപ്പോൾ റബ്ബറെല്ലാം വെട്ടി മാറ്റിയിട്ട് തൈ വെച്ചിരിക്കുന്ന റബ്ബർ തന്നെയാണ് റീപ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ മരം ഒന്ന് വളർന്ന് വരുന്നത് വരെ നമുക്കിവിടെ മനോഹരമായ ഒരു വ്യൂ പോയിൻ്റ് ആയിട്ട് ഉപയോഗിക്കാം. എന്തായാലും ഇവിടെ ഒരു വോളിബോൾ കോർട്ടൊക്കെ ഉണ്ട്. ഇതേ ഈ ഭാഗമെല്ലാം മഞ്ഞ് മൂടി കേട്ടോ. ഇവിടെ മഴ ചാറാനും തുടങ്ങി. ഇത് അങ്ങ് ഇതുണ്ട് നേരെ മുന്നിൽ കാണുന്ന മേഖല. അത് എവിടെ വേണമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ നല്ല വെയിലാണ് കേട്ടോ. ഇതേ കനത്ത മഴ. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആയേക്കാം. മഴ അതിശക്തമായി കേട്ടോ. കുറച്ച് നനഞ്ഞു. അതിനുശേഷം ഞാനും ബൈക്കും ഇത് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. കോലാനി വ്യൂ പോയിന്റ് എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. നമ്മളെന്തായാലും ഹൃദയരാത്രിയുടെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും കോലാനി മുടിയാണ് കേട്ടോ ഇത്. നമ്മൾ പണ്ട് ട്രക്കിങ് നടത്തണമെന്ന് ആഗ്രഹിച്ച ഒരു മലയായിരുന്നു. ഇതുവരെ നടന്നിട്ടില്ല എന്തായാലും. അപ്പോൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നല്ല വ്യൂ പോയിന്റ് ആണ്. ഇപ്പോൾ താഴത്തേക്ക് കാഴ്ചയൊന്നുമില്ല. നമ്മൾ തൊട്ടപ്പുറത്ത് നിന്ന് കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന സുരേഷ് ഗോപി കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിച്ച ചിത്രത്തിൽ അവസാനം കാറ് കത്തിക്കുന്ന ഒരു സീൻ കാണിക്കുന്നത് എവിടെയിട്ടാണ് ആ കാറ് കത്തിക്കുന്നത് കേട്ടോ. ഇതേ ഇവിടെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ടേ. ജസ്റ്റ് അത്ര മനോഹരമായിട്ടല്ലെങ്കിലും താഴ്വാരമൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കനത്ത മഴയായതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ യാത്ര ബൈക്കിലാണ് കേട്ടോ. മഴ പെയ്യുമ്പം നനഞ്ഞു നടക്കുന്നതല്ലേ അതിൻ്റെ ഒരു സുഖം. എന്തായാലും ഇൻട്രോയോടൊപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വിദൂര ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒരിക്കൽ നമ്മൾ ഹൃദയരാഗത്തിലൂടെ ഈ സ്ഥലം, ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളതാണ്. എങ്കിലും നമുക്കൊന്നുകൂടെ കാണാം. മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളി വെള്ളമുള്ള സമയമാണല്ലോ. മഴ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഗ്യാപ്പില്ലാതെ അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ്, ഒരു 2 മിനിറ്റത്തെ ഗ്യാപ്പൊക്കെ മഴ തരുള്ളൂ. ഇതുകൊണ്ട് ഈ പാറപ്പുറത്ത് ആളുകൾ എന്തോ ഉണക്കാനിടുന്ന സ്ഥലമൊക്കെ ആണെന്ന് തോന്നുന്നത്. ഇവിടെ കുറച്ച് മാത്രം നിരന്ന ഒരു പാറ കാണാം. അയ്യോ, ഇത് ഇവിടെ എല്ലാം മൂടിപ്പോയേ. ഞാൻ നല്ല തെളിഞ്ഞ ഒരു കാഴ്ച മുകളിൽ നിന്ന് കണ്ടുകൊണ്ട് ഇറങ്ങി വന്നതാണ്. നമ്മുടെ വെള്ളച്ചാട്ടം മാത്രം നേരെ മുന്നിലൊരു നേർത്ത വര പോലെ കാണാം. നേർത്ത വരയല്ല, കുറച്ച് കട്ടിയുള്ള വര തന്നെയാണ്. ഇതേ ഇവിടെ എല്ലാം മൊത്തം മൂടിപ്പോയായിരുന്നേ. കുറച്ചു നേരം നിന്ന് ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ ഒന്ന് തെളിയിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം വ്യക്തമായിട്ട് കാണാം. ഇല്ലിക്കക്കല്ലിന് വളരെ അടുത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ ഏതാണ് വെള്ളച്ചാട്ടം എന്ന് അങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ ഹൃദയരാഗത്തിലൂടെ പണ്ട് കണ്ടിട്ടുള്ളതാണ്. ഇതുകൊണ്ട് ഇല്ലിക്കക്കല്ലുണ്ട് നേരെ മുന്നിൽ. അതിൻ്റെ സമീപത്തുള്ള ഒരു വെള്ളച്ചാട്ടം, മനോഹരമായ ഗംഭീരമായ ഒരു വെള്ളച്ചാട്ടം. കുറച്ചു നേരം വെയിറ്റ് ചെയ്തെങ്കിൽ എന്താ, നമുക്ക് അതിമനോഹരമായിട്ട് നല്ല പ്രസന്നമായ രീതിയിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇതാണ്, മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ കാഴ്ചകൾ അതിമനോഹരമാവും. എന്തായാലും ഇല്ലിക്കക്കല്ല് ഇതാണ്. ഇല്ലിക്കക്കല്ല് അറിയാത്തവർ നോക്കിക്കോളാം. ഇല്ലിക്കക്കല്ല് ആ അത്യാവശ്യം ഉയരം കൂടി ഏറ്റവും ടോപ്പ് വരുന്ന ആ ഭാഗത്ത് ഒരു ഇറഗുലർ ആയിട്ടുള്ള, ഒരു കൃത്യമായ ഷേപ്പ് അല്ലാതെ, ഒരു കുന്നിൻ്റെ ഷേപ്പ് അല്ലാതെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ഒരു സംഭവം, അതാണ് ഇല്ലിക്കക്കല്ല്. നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റൊരു സംഭവം, ഇല്ലിക്കക്കല്ലാണ് ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ ഒരു മല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം നമ്മൾ വാഗമണ്ണ് നിൽക്കുമ്പോൾ വാഗമണ്ണിനേക്കാളും ഉയരത്തിൽ എന്ന രീതിയിലൊക്കെ നമുക്ക് ഇല്ലിക്കക്കല്ല് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇല്ലിക്കക്കല്ലിന് സമീപത്തുള്ള ആ ഒരു ഇപ്പുറത്തെ ഒരു മല കണ്ടോ, നമ്മുടെ കട്ടിക്കയം വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ, കട്ടിക്കയം വെള്ളച്ചാട്ടം ആ മലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ആ മലയാണ് ഇല്ലിക്കക്കല്ലിനേക്കാളും കുറച്ചുകൂടി ഉയരത്തിലുള്ളതെന്നാണ് നമുക്കിവിടെ നിന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇല്ലിക്കക്കല്ലല്ല ഏറ്റവും ഉയരം കൂടിയത്, അതിൽ ഒരു കുറച്ചെങ്കിലും ഒരു ഉയരം കൂടുതൽ ഞാനീ പറഞ്ഞ മലയ്ക്ക് ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ പോയേക്കാം കേട്ടോ. അടുത്ത മഴയ്ക്ക് മുമ്പല്ല, അടുത്ത മഴ പെയ്ത് തോരുന്ന സമയത്ത് നമുക്ക് വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് നടക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകും വഴിക്ക് കാഴ്ചകൾ ഒരുപാടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങളും വെള്ളമൊഴുക്കുകളും ഒക്കെ നല്ല ആക്റ്റീവാണ്. മനോഹരമായ കാഴ്ചകളാണ്. അധികം ഒന്നും കാണാൻ നമ്മൾ നിൽക്കുന്നില്ല.
ഇതേ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള കണ്ണാടിപ്പാറ വ്യൂ പോയിൻ്റാണ് നിങ്ങളുടെ ഇല്ലിക്കക്കല്ല് യാത്രകളിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നത്. ഇല്ലിക്കക്കല്ല് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനൊരു വ്യൂ പോയിൻ്റ് ഉൾപ്പെടുത്തേണ്ട ആവശ്യം വരില്ല. ഇതുപോലുള്ള വ്യൂകൾ ധാരാളം ഇല്ലിക്കക്കല്ലിൽ കിട്ടുമല്ലോ. അപ്പോൾ ഈ പാറയെല്ലാം അത്യാവശ്യം വഴുക്കലാണ്. സൂക്ഷിച്ച് നമുക്ക് ഈ പാറപ്പുറത്തോട്ട് കയറി മനോഹരമായി ഈ താഴ്വാരം കാണാം. ഇതേ ഇവിടെ മലയെല്ലാം കരിഞ്ഞ് കിടക്കുക, ഇരുണ്ട് മൂടി. ഇപ്പം തന്നെ ഇവിടെ വീണ്ടും മഴ പെയ്യുവേ. പക്ഷേ ഇവിടെ മാത്രമേ മഴയുള്ളെന്ന് തോന്നുന്നു. അങ്ങോട്ടൊക്കെ കണ്ടോ, ദൂരേക്കൊക്കെ ടൗൺ ഏരിയ ആയിട്ടുള്ള ഈരാറ്റുപേട്ട, പാല ആ ഭാഗങ്ങളിലേക്കൊക്കെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. ഇതേ മഴ ഇങ്ങ് പെയ്ത് കേട്ടോ, ഇത്ര പെട്ടെന്ന് പെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. മഴ അങ്ങ് കനത്ത് പെയ്യുന്നതിന് മുമ്പേ ഈ വഴി അന്ന് നമ്മൾ കുറച്ചു ദൂരം മുന്നോട്ട് പോയില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി വിശാലമായിട്ട് ഇവിടെ കാണാനുള്ള ഈ ഒരു വ്യൂ കാണാനുള്ള സംവിധാനം ഉണ്ടെന്ന് അന്ന് പോൾസൺ പറഞ്ഞിരുന്നു. നമുക്ക് എന്തായാലും ഈ വഴി കുറച്ച് മുന്നോട്ട് പോയി നോക്കാവേ. ഈ വഴിയുടെ മുമ്പോട്ടുള്ള കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇത് വിശാലമായൊരു വ്യൂ പോയിന്റിലേക്കൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. കുറച്ചുകൂടി ഒരു ഇടുങ്ങിയ സ്ഥലത്തേക്കുള്ള ഒരു വഴി പോലെയാണ്. ഇതേ തൊട്ട് കുറച്ച് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. വാ, പക്ഷെ മഴ ഇങ്ങ് പെയ്ത് മൂടിക്കെട്ടിപ്പോയി. ഇവിടെ വരെ ഉള്ളൂ, കുറച്ച് കയറിയാൽ നശിച്ച മഴയാണ്. നമ്മളിത് കൊടയിൽ അഭയം പ്രാപിച്ചു. എന്തായാലും വലിയൊരു വളവാണ്, കണ്ടാൽ പേടിയായി വളവ് കണ്ടു കഴിഞ്ഞു. അവിടുന്ന് താഴത്തുനിന്ന് തന്നെയാണ് കുറച്ചുകൂടി നല്ല കാഴ്ച ഉള്ളതെന്ന് തോന്നുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി റിസ്ക് കൂടുതലുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ചൊരു കാഴ്ചയൊന്നുമില്ല. ഇനി വേണമെങ്കിൽ കണ്ടോ, ഇതിലിങ്ങനെ മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ വ്യത്യസ്തമായ കാഴ്ചകൾ ഇതിനപ്പുറത്തെ വശമൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഇത് ഇവിടെ എല്ലാം മഞ്ഞ് മൂടുക. ഏതായാലും സമയം കളയണ്ട, നമുക്ക് വേഗം പോയേക്കാം. ഇതേ ഞാനങ്ങനെ കട്ടിക്കയം വെള്ളച്ചാട്ടത്തിന് സമീപത്തെത്തിയിട്ട് കുറേ നേരമായി. മഴ മാറാൻ വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. കുറേ അധികം സമയം ഇവിടെ ചിലവഴിച്ചു. നമ്മൾ അന്ന് വന്നതിൽ നിന്നും കുറേ മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. വഴി തന്നെ മാറി. വഴി ഇപ്പോൾ ഇതിലേ ആയി കേട്ടോ. നേരത്തെ നമ്മൾ ആ ഈറ്റയ്ക്കകത്തൂടെ ഇതിനോട് ചേർന്നിട്ട് ഇതുവഴിയായിരുന്നു നമ്മൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ എന്തായാലും മുള്ളുവേലി കെട്ടി അടച്ചിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ഇതുണ്ട്, ഇവിടെ ഒരു തോടൊഴുകുന്നുണ്ട്. ആ തോട്ടിലേക്ക് അങ്ങ് കടന്നു നിൽക്കുമ്പോൾ മനോഹരമായ ഒരു നീരൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. പിന്നെ വന്ന മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കടയും ചെറിയൊരു പേ ആൻഡ് പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് പോവുകയാണ്. കാലവർഷം ആരംഭിച്ച സാഹചര്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വാണിംഗ് ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇറങ്ങുന്നൊന്നുമില്ല. ഇതുകൊണ്ടോ നമ്മൾ നേരത്തെ ആ ഈറ്റയ്ക്കകത്തൂടെയായിരുന്നു നടന്നു പോയിരുന്നെങ്കിൽ ഇപ്പം വഴി ഇങ്ങോട്ട് പൊടിക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളമൊഴുക്ക് ഇത് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടെ മുന്നിൽ ചെന്നിട്ട് കാണാം. പണ്ട് ഞാനും പോളച്ചനൂടെ ഈ കട്ടിക്കയം വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് മഴയും കാറ്റും മൂലം ഇവിടെ കുത്തിയിരുന്നത്, മണിക്കൂറുകളോളം ഇവിടെ കുത്തിയിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പാറപ്പുറമൊക്കെ കണ്ടോ, നല്ലപോലെ തെന്നിത്തെറിച്ച് കിടക്കുകയാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും. ഇതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റെപ്പുകൾ ഇറങ്ങി അങ്ങ് പോവാണ്. ഇതുകൊണ്ട് താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ വിവിധ തട്ടുകൾ നമുക്ക് കാണാം. കൊടുങ്കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമുള്ള കാറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് കാറ്റ് മാറാൻ വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് കാറ്റ് മാറാൻ വേണ്ടി കുറേ സമയം കഴിഞ്ഞിട്ട് ഞങ്ങളെന്നാ കാറ്റ് മാറാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായത് ഈ ഒരു ഭാഗത്ത് മാത്രമേ കാറ്റുള്ളൂ. ഇപ്പോഴും കൊടുങ്കാറ്റാ, എപ്പോഴും കൊടുങ്കാറ്റ് വീശുന്ന ഒരു സ്ഥലമാണ് ഇതൊന്ന്. അയ്യോ, പറപ്പിച്ചുകൊണ്ട് വന്ന കാറ്റാ. കൊടുങ്കാറ്റ് കുറേ ഇനി ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങണേ. ഇവിടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സ്റ്റെപ്പുകൾ പണിയാനുള്ള ഏതാണ്ട് തീരുമാനമൊക്കെ ആയിട്ടുണ്ടെന്നാണ് ആ കടയിലെ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ പണിത് സംരക്ഷണ വേലിയൊക്കെ തീർത്ത് ടിക്കറ്റൊക്കെ വെച്ച് ആളെ കയറ്റുവാണെങ്കിൽ ഗംഭീരമായ വെള്ളച്ചാട്ടമല്ലേ. ശരിക്കും ഈ ഏരിയയിൽ ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം ഇല്ല എന്ന് തന്നെ പറയാം. അത്ര നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇത് ഇവിടെ ഒരു ഹെയർ പിൻ വളവാണ് കേട്ടോ. നമുക്ക് ഈ വഴി കാണുമ്പം കൊടും ഭീകരമായിട്ട് തോന്നും. പക്ഷേ ഇവിടുത്തെ ഈ സമീപത്തുള്ള കുറച്ച് വീടുകളിലെ കുട്ടികളൊക്കെ മഴക്കാലം എന്നല്ല എപ്പോഴും സ്കൂളിൽ പോകാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വഴിയാണ് ഇതെന്നാണ് പോളച്ചനെന്ന് നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ എന്തായാലും വേറെ വഴിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതിലെങ്ങനെ ഒരു
നാട്ടുകാരുടെ ഒരു നടപ്പുവഴിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. ശരിക്കും സ്റ്റെപ്പും കൈവരിയൊക്കെ വരുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഈ ഒരു ഫീലും ശരിക്കും നഷ്ടപ്പെടുവേ. എനിക്കിവിടെ ഏറ്റവും അട്രാക്ഷൻ ഈ വഴിയുള്ള ഒരു ഇറക്കമാണ്. വലിയ എന്തോ ഭീകരമായ ഒരു സ്ഥലത്തേക്ക് പോകുന്ന പ്രതീതി നൽകുന്ന ഒരു വഴി. ശരിക്കും ഭീകരമായ ഒരു സ്ഥലം തന്നെയാണ്. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്ത് തന്നെ എത്തി കേട്ടോ. വളരെ സൂക്ഷിച്ചിറങ്ങിപ്പോയില്ലെങ്കിൽ പണി പാളും. താഴെ ചെന്നിട്ട് എന്തായാലും വിശദമായിട്ടൊക്കെ കാണാം. ഇല്ലേ കാണേണ്ടി വരത്തില്ല. ഓ, ഇവിടെ ആരോ ഇറങ്ങിപ്പോകാനായിട്ട്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ ആണെന്നാണ് ആദ്യം വിചാരിച്ചെങ്കിലും മഴയല്ല, വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള മിസ്റ്റാണ്. ഒരു രക്ഷയുമില്ലാതെ നനഞ്ഞു കുളിച്ച് മാത്രമേ, വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയില്ലെങ്കിലും നനഞ്ഞു കുളിച്ച് മാത്രമേ ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ കാറ്റടിക്കുന്നത് ഈ ഡയറക്ഷനിലാണ്. നമ്മൾ മുകളിൽ വെച്ച് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കാറ്റടിച്ചുകൊണ്ടിരുന്നത്. താഴേക്ക് വരുമ്പോൾ നേരെ കാറ്റിൻ്റെ ഡയറക്ഷൻ വരെ മാറിപ്പോവാണ്. എന്തായാലും ഈ മേഖലയിലുള്ള വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ളത് ഈ കട്ടിക്കായം വെള്ളച്ചാട്ടം തന്നെയാണ്. ഇവിടെയുള്ള മറ്റു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർമല അരുവിയുണ്ട്, പിന്നെ കടവുപുഴയുണ്ട്. കടവുപുഴ നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ തവണ ഞാനും പോളച്ചനൂടെ കടവുപുഴ കാണാനായിട്ടൊന്ന് ശ്രമിച്ചതാണ്. എന്തായാലും അങ്ങോട്ട് കടവുപുഴ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി എന്തോ വെള്ളത്തിനടിയിലായി പോയതുകൊണ്ട് ഞങ്ങൾക്കന്ന് കാണാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഈ മേഖലയിലുള്ള 3 വെള്ളച്ചാട്ടങ്ങൾ, അതായത് ഈ കട്ടിക്കയം, മാർമലയരുവി, കടവുപുഴ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും മനോഹരമായതും ചുറ്റുവട്ടം കൊണ്ടും വെള്ളച്ചാട്ടം കൊണ്ടും എല്ലാം ഗംഭീരമായത് ഈ കട്ടിക്കയം തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സേഫ്റ്റിയുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ മാർമല അരുവിയുടെ കാര്യം പറയാനില്ലല്ലോ. എപ്പോഴാണ് ഏത് നിമിഷമാണ് വെള്ളം പൊങ്ങുക എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഇങ്ങനെ മഴയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും നമ്മുടെ മാർമല അരുവിയുടെ കീഴെ പോയി നമുക്ക് ഇങ്ങനെ നിൽക്കാനേ സാധിക്കില്ല. ഈ അടുത്തിടെ തന്നെ 1 മാസം പോലും ആയിട്ടില്ലാന്ന് തോന്നുന്നു അവിടെ മാർമല അരുവിയിൽ മരണം സംഭവിച്ചു. പിന്നെ ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ പോയവർ പെട്ടെന്ന് മലവെള്ളം വന്നിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായി. ഫയർഫോഴ്സൊക്കെ വന്നിട്ടാണെന്ന് തോന്നുന്നു അവരെ രക്ഷിച്ചത്. ആ സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സേഫായിട്ട് ഈ മഴക്കാലത്ത് വേണമെങ്കിലും സന്ദർശിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ കട്ടിക്കയം. പക്ഷേ വെള്ളച്ചാട്ടത്തിൽ വേണമെങ്കിൽ ഇറങ്ങാം. ഇപ്പോൾ ഇവിടുന്ന് മടങ്ങിപ്പോയവർ വരെ ഇവിടെ കുളി കഴിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. എന്തായാലും മേളിൽ പഞ്ചായത്തിൻ്റെ ഒരു മുന്നറിയിപ്പുണ്ട് ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ഇറങ്ങരുതെന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും സേഫായിട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ഇവിടെ ഒരു സംരക്ഷണ വേലി, ഇവിടെ സ്റ്റെപ്പുകൾ പഞ്ചായത്ത് ഒരുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു സംരക്ഷണ വേലി കൂടി ഈ സൈഡിൽ ഇങ്ങനെ ഒരുക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ സേഫായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമായി ഇത് മാറും. കട്ടിക്കായം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ശരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വെള്ളച്ചാട്ടമാണ്. പക്ഷെ ഇങ്ങോട്ട് വരാനായിട്ട് ഒരു വഴി പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു കുറച്ച് ദൂരം ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ആകെ ആശ്വാസമാവുന്നത് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന സ്റ്റെപ്പുകളാണ്. ഇതുകൊണ്ടോ ഈ വേരുകളെ വേരുകളിലൂടെ ചവിട്ടിയാണ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനും കയറാനും ഒക്കെ സാധിക്കുക. നമ്മൾ ഒരിക്കലും കട്ടിക്കായം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായൊരു വീഡിയോ ചെയ്യുക എന്നതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആകെ പോളച്ചലില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്ന് വന്ന ഏതാണ്ട് അതേ അവസ്ഥ തന്നെ, അതേ രീതിയിലുള്ള വീഡിയോ. ഇതേ ഒരു ചേട്ടൻ നമ്മളെ വഴി വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. എടാ പോടാവേ, വഴി മാറാ ശേഖര, മുണ്ടക്കൽ ശേഖര, വഴി മാറാ, ഞാൻ നിന്നെ ഒന്നും ചെയ്യാനായിട്ട് വന്നതല്ല. അവൻ എന്നെ പേടിപ്പിക്കുക. നമ്മൾ ഈ വീഡിയോയുടെ ഇൻട്രോ എടുത്ത സ്ഥലം കാണണോ? ഇത് നേരെ മുന്നിൽ ഈ വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായിട്ട് നേരെ സെൻറ്ററിൽ ഒരു വീടും താഴെ ഒരു പാറയും കണ്ടോ? അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഏരിയയ്ക്ക് എന്തായാലും 100ൽ 100 മാർക്കാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും കാര്യം പറഞ്ഞാൽ തണുത്ത കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ്. എങ്കിലും ഞാൻ ഈ റെയിൻകോട്ടൊക്കെ ഇട്ടിരിക്കുന്ന കാരണം എനിക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് നേരം കിടന്ന് ഈ കാറ്റ് കൊണ്ട് കുറച്ച് നേരം കിടക്കാൻ പോവാണേ. ഉറങ്ങിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു. എങ്ങാനും ഉറങ്ങിപ്പോയാൽ നേരെ വെള്ളച്ചാട്ടം കട്ടിക്കയത്തിൽ
ഓർമ്മയാവും. താഴേക്ക് നോക്കിയാൽ എന്തെന്നില്ലാത്ത ഭംഗിയാണ്. സ്വർഗത്തിൽ ചെന്നുപെട്ട അവസ്ഥയാണ്. അപ്പം തിരിക്കുക കേട്ടോ. അവിടെ കിടന്ന് ഉറങ്ങിയൊന്നുമില്ല. അവിടെ കണ്ണടച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ മുഴുവൻ കിടന്ന് കറങ്ങുന്നതായിട്ടൊക്കെ തോന്നുക. പേടി കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും തിരിച്ചിങ്ങ് പോന്നു.